ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇനി നമ്മൾ പുത്തം പുതു കാല എന്ന ഒരു ആന്തോളജി മൂവിയാണ് കാണാൻ പോകുന്നത്. ഇതിൽ മൊത്തം 5 സ്റ്റോറീസ് ഉണ്ട് കേട്ടോ. അതിലെ ആദ്യത്തെ സ്റ്റോറിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊറോണ വന്ന ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് ചിലരുടെ ജീവിതത്തിൽ നടന്ന കുറച്ച് സംഭവങ്ങൾ അവരതുവരെ ജീവിച്ച ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നു. ഇതിൽ ആദ്യത്തെ സ്റ്റോറിയായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇളമൈ ഇതോ ഇതോ. ഈ കഥയുടെ തുടക്കത്തിൽ ഇന്ത്യയുടെ സീനിയർ സിറ്റിസൻസിലെ ഒരാളായ രാജു തൻ്റെ മകളെ നല്ല വിധത്തിൽ കല്യാണം കഴിച്ചു കൊടുത്തു. കൂടാതെ അയാളുടെ ഭാര്യയും കുറേ നാൾ മുന്നേ മരിച്ചു പോയിരുന്നു. ഇപ്പോൾ രാജു തനിച്ച് ഒരു വീട്ടിൽ ജീവിക്കുകയാണ്. ഇപ്പോൾ പെട്ടെന്ന് രാജു തൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന പെണ്ണിനോട് ഞാൻ ഇവിടെ 2 ദിവസം ഉണ്ടാവില്ല, പോണ്ടിച്ചേരിക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് അവളെ അയച്ചു വിടുകയാണ്. ആ ജോലിക്കാരി മല്ലിക വീട് വിട്ട് പോയതും രാജു സന്തോഷത്തിൽ ആരാടുകയാണ്. തന്നെ ഒരു ചെറിയ പയ്യനായിട്ട് സ്വയം കരുതിയിട്ട് ഒരുപാട് അവൻ സന്തോഷിക്കുകയാണ്. എന്നിട്ട് ടേബിളിൻ്റെ മുകളിലിരുന്ന് തൻ്റെ ഭാര്യയുടെ ഫോട്ടോ എടുത്തിട്ട് ഒരു കിസ് കൊടുത്ത് അതിനെ ഡ്രോയറിൽ മറച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി മീശയൊക്കെ പിരിച്ചിട്ട് അയൺ ചെയ്ത ഡ്രസ്സ് എടുത്തിടുകയാണ്. അപ്പോൾ രാജുവിൻ്റെ എക്സ് ഗേൾഫ്രണ്ടായ ലക്ഷ്മി അയാളുടെ വീട്ടിലേക്ക് വരുവാണ്. കോളിംഗ് ബെൽ അടിക്കുന്നതിന് മുമ്പ് തൻ്റെ മേക്കപ്പ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അവരും എല്ലാം ഓക്കെ ആക്കിയിട്ടാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. അങ്ങനെ രാജുവും ഒരു ചെറിയ നാണത്തോടെ വാതിൽ തുറക്കുന്നുണ്ട്. ലക്ഷ്മി വരുന്നത് നേരത്തെ അറിഞ്ഞതുകൊണ്ടാണ് ആൾ ഇത്രയ്ക്കും സന്തോഷത്തോടെ ഒരുങ്ങിയത്. രാജുവിൻ്റെയും ലക്ഷ്മിയുടെയും ശരീരം മാത്രമേ വയസ്സായിട്ടുള്ളൂ, അവരുടെ മനസ്സിലെ ലവിന് വയസ്സായിട്ടില്ല. അതുകൊണ്ട് രണ്ടുപേരും തങ്ങളെ യുവാക്കളായ ലവേഴ്സായിട്ടാണ് കരുതുന്നത്. രാജു ലക്ഷ്മി വന്നതുകൊണ്ട് തറയിലേ അല്ല നിൽക്കുന്നത്. ലക്ഷ്മി കൊണ്ടുവന്ന ട്രാവലിംഗ് ബാഗിൽ വീലുള്ളത് മറന്നിട്ട് അതിനെ പൊത്തി പിടിച്ചിട്ടാണ് അവൻ കൊണ്ടുവരുന്നത്. അതിനുശേഷം രാജു അവൻ്റെ കാമുകിക്ക് ചായ ഉണ്ടാക്കി കൊണ്ടുവരുന്നു. ലക്ഷ്മിയും ബാൽക്കണിയിൽ ഇരുന്നിട്ട് കുടിക്കാമെന്ന് പറയുമ്പോൾ അയ്യോ ബാൽക്കണിയോ, ആരെങ്കിലും കണ്ടാൽ പിന്നെ അത് മതി, എൻ്റെ മോൾ എന്നെ കൊന്നു കളയുമെന്ന് രാജു പറയുകയാണ്. അതുകൊണ്ട് രണ്ടുപേരും വീടിൻ്റെ ഉള്ളിലിരുന്ന് ചായ കുടിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. രാജു എങ്ങനെയാണോ തൻ്റെ ഭാര്യ മരിച്ചിട്ട് ഒറ്റയ്ക്ക് ജീവിക്കണേ, അതുപോലെ ലക്ഷ്മിയുടെ ഹസ്ബൻഡും മരിച്ചു പോയിരുന്നു. അവളും അവളുടെ മക്കളോട് പോണ്ടിച്ചേരിക്ക് യോഗ ക്ലാസ്സിന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ശരി, ഞാനിപ്പോൾ യോഗ ക്ലാസ്സിൽ വന്നല്ലോ, യോഗയുടെ പ്ലാൻ എന്താണെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ അതിനെ രാജു ഫ്രിഡ്ജിലെ വൈൻ ബോട്ടിലിനെ കാണിച്ചിട്ട് ഇപ്പോൾ കുറച്ച് കുടിക്കാം, ബാക്കി നൈറ്റ് അലൈപ്പായതേ മൂവി കണ്ടിട്ട് കുടിക്കാമെന്ന് പറയുന്നു. എന്നിട്ട് നീ ടയേർഡായിരിക്കും, ഒന്ന് പോയിട്ട് ഫ്രഷ് ആവൂ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള എല്ലാ മുറിയിലും ബാത്റൂം ഉണ്ടെന്നും പറയുന്നു. അതിനെ ലക്ഷ്മി നിന്റെ മുറി ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ നാണിച്ചിട്ട് അത് പറഞ്ഞു കൊടുത്ത് വീണ്ടും സന്തോഷിച്ച് ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാണ്. അതിനുശേഷം രണ്ടുപേരും ഹാപ്പി ആയിട്ട് രാജു ഉണ്ടാക്കിയ ഫുഡൊക്കെ കഴിക്കുമ്പോൾ അവൾ നല്ല അഭിപ്രായമാണ് പറയണത്. അപ്പോൾ ലക്ഷ്മിയുടെ മോൻ അരുൺ അവളെ വിളിക്കുന്നു. എന്തു പറയുമെന്നറിയാതെ ലക്ഷ്മിയും ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ഫോണിൽ അരുണും, എന്താണമ്മ ഞാൻ എത്ര നേരമായി നിങ്ങളെ വിളിക്കുന്നു, ഫോൺ എടുക്കില്ലേ നിങ്ങൾ, നരേന്ദ്രമോദി 21 ഡേയ്സിന് ലോക്ക്ഡൗൺ അനൗൺസ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ വേഗം അവിടെ നിന്നും തിരിച്ചു വരൂ അമ്മേ, ഞാൻ യോഗ ടീച്ചറോട് സംസാരിക്കാമെന്ന് പറയുകയാണ്. എന്നാൽ ലക്ഷ്മി അരുണിൻ്റെ അടുത്ത് യോഗ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് രാജുവിൻ്റെ നമ്പറാണ് കൊടുത്തിരുന്നത്. സോ അതുകൊണ്ട് തന്നെ അരുൺ രാജുവിനെ കോൾ ചെയ്തിട്ട് സാർ ഞങ്ങളുടെ യോഗ ക്ലാസ്സിൽ ലക്ഷ്മി എന്നവരെ വന്നിട്ടുണ്ടാകും, ഉടനെ അവർക്കൊരു ക്യാബ് ബുക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് അയക്കണേ എന്ന് പറയുന്നു. അതിന് രാജുവും യോഗ ടീച്ചറെ പോലെ സംസാരിച്ചിട്ട് കൊറോണയെ പേടിച്ച് ഈ നാട്ടിൽ നിന്ന് ഒരു വണ്ടിയും മറ്റൊരു നാട്ടിലേക്ക് പോകുന്നില്ല, അതുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും 21 നാളുകളെ താമസിക്കുന്ന സൗകര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ ചെയ്തു കൊടുക്കാം, കൂടാതെ അവരെ സേഫായിട്ട് നോക്കിക്കൊള്ളാമെന്നും പറയുന്നു. അതിന് ലക്ഷ്മിയുടെ മോനും സമ്മതിക്കുകയാണ്. ഇപ്പോൾ രാജുവിനും ലക്ഷ്മിക്കും 21 നാള് ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. ആ സമയം അവരുടെ ഉള്ളിലെ യങ്സ്റ്റേഴ്സിനെ വീണ്ടും പുറത്തു കൊണ്ടുവരുന്നു. അവർ രണ്ടുപേരും ഒരുപാട് സന്തോഷമായിട്ട് ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുകയാണ്. എന്നിട്ട് അവസാനം വൈൻ കുടിച്ച് മപ്പായിട്ട് കിടന്നുറങ്ങുകയാണ്. അവരെ പിറ്റേന്ന് എണീറ്റിട്ട് കുറച്ച് റൊമാൻറ്റിക് ഒക്കെ ആവുന്നുണ്ട്. രാജു ലക്ഷ്മിനെ കണ്ടതും മീമറെന്ന കയ്യിലുള്ള സാധനങ്ങളെല്ലാം താഴെയിട്ടുടക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ഒരു റൊമാൻറ്റിക് ട്രാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി വീട്ടിൽ വന്ന ആദ്യ ദിവസം മാത്രമാണ് രാജു കുക്ക് ചെയ്തത്. അതിനുശേഷം ലക്ഷ്മിയാണ് ദിവസവും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും രാജു പാത്രമൊക്കെ കഴുകി കൊടുക്കുന്നുണ്ട്. ശരി, എന്നാൽ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് രാജു ഞാൻ ഇന്ന് കുക്ക് ചെയ്യാം, നീ പാത്രം കഴുകുക എന്ന് പറയുമ്പോൾ നിനക്ക് കുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ ഞാൻ എന്തിനത്ര കഷ്ടപ്പെട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമെന്ന് ലക്ഷ്മി പറയുമ്പോൾ നീ നേരത്തെ ഇങ്ങനെയല്ലോ പറഞ്ഞു എന്ന് രാജു പറയുമ്പോൾ നിനക്ക് വേണമെങ്കിൽ നീ കുക്ക് ചെയ്യ് എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഇങ്ങനെ ഇവർ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടർന്ന് എന്തിനും ഏതിനും പ്രശ്നങ്ങളാണ് ഇവർ തമ്മിൽ. ലക്ഷ്മി നനഞ്ഞ ടവൽ എപ്പോഴും ബെഡിൻ്റെ മേലെ കൊണ്ടിടും. അതിഷ്ടപ്പെടാതെ രാജു അവളോട് വഴക്കിടുകയാണ്.
അതുപോലെ രാജു കഴിച്ച ബാക്കി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാതെ ലക്ഷ്മിയും അവനോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് രണ്ടാളും നല്ല വഴക്കിട്ടിട്ട് രണ്ടുപേരും അന്ന് പരസ്പരം മൈൻഡ് ചെയ്യാതെ കിടന്നുറങ്ങുകയാണ്. പിറ്റേന്ന് രാജു ലക്ഷ്മിനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്, ബട്ട് അവൾ അതിനെ വഴങ്ങി കൊടുക്കുന്നില്ല. അപ്പോൾ രാജുവിന്റെ മോളും മരുമകനും കൂടിയിട്ട് അവിടേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഷോക്കായി രാജു ലക്ഷ്മിയെ അലമാരയിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. രാജുവിന്റെ മോള് അച്ഛന് കുറച്ച് സാധനങ്ങളൊക്കെയും വാങ്ങിച്ചിട്ട് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നിട്ട് എന്തിനാ അച്ഛ അമ്മ മരിച്ചതിന് ശേഷം ഈ വലിയ വീട്ടിൽ ഇനിയും എത്ര നാളാണ് അച്ഛൻ കഷ്ടപ്പെടുന്നത്, ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞാലും നിങ്ങൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മോള് സങ്കടപ്പെടുവാണ്. രാജു തന്റെ ഭാര്യ മരിച്ചതിന് ശേഷം തനിച്ചിങ്ങനെ കഷ്ടപ്പെടുവാണെന്ന് അറിഞ്ഞ ലക്ഷ്മിക്ക് അവന്റെ മേലെ സഹതാപം തോന്നുന്നു. അതിനുശേഷം രാജു തന്റെ മകളെയും മരുമകനെയും അയച്ചു വിടുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി രാജുവിനോട് വഴക്കിട്ടതിന് സോറി ചോദിക്കുന്നു. ലക്ഷ്മി എന്നിട്ട് രാജുവിനെ നോക്കി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ രാജു, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്, എന്റെ ചായ ഇഷ്ടായില്ലേ അതോ എന്നെ ഇഷ്ടായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി ആണെങ്കിൽ ഇതുവരേക്കും എന്നോട് ചായ കുടിക്കുന്നുണ്ടോ എന്ന് പോലും ആരും ചോദിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നിന്നെ എങ്ങനെയാ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുക എന്ന് ചോദിക്കുന്നു. സോ ഇനി എന്തായാലും അവര് രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി രാജുവിനോട് നിന്റെ മോളോട് എന്താണ് പറയാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നു. അതിന് രാജു, 7 വർഷത്തിന് മുന്നേ എൻ്റെ മോള് അവളുടെ ഹസ്ബൻഡിനെ കൂട്ടിയിട്ട് വന്ന് ഇവനെയാണ് ഞാൻ പ്രേമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാനത് സമ്മതിച്ചല്ലോ, അപ്പോൾ എൻ്റെ ഞങ്ങൾക്ക് ലവ് വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരി, നിന്റെ മോനോട് എന്താ പറയാൻ പോണേ എന്ന് രാജു അവളോട് ചോദിക്കുമ്പോൾ ലക്ഷ്മി, നിന്നെ ഞാൻ പ്രേമിക്കുന്നുണ്ടെന്ന് പറയാൻ പോവാണ് എന്ന് പറയുന്നു. അങ്ങനെ ലാപ്ടോപ്പിൽ അവർ വീഡിയോ കോൾ മുഖേന അവർ പ്രേമിക്കുന്ന കാര്യം അവരുടെ മക്കളോട് പറയാൻ പോവാണ്. ഇതോടെ ഈ മൂവിയിലെ ഫസ്റ്റ് സ്റ്റോറി ആയ ഇലമൈ ഇതോ ഇതോ എന്ന പാട്ട് അവസാനിക്കുകയാണ്. ഇനി ഇതിന്റെ രണ്ടാമത്തെ പാട്ടുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.